സംസ്കരം ഭാവി അപ്രവചനീയമാണ്. എന്നാൽ പലപ്പോഴും ഭാവിയിൽ എന്ത് നമുക്ക് കരുതി വച്ചിരിക്കുന്നു എന്നതിനെ കുറിച്ച് ഒരു സൂചന ലഭിക്കുന്നതാണ്. ഈ സൂചനയാൽ ജീവിതത്തിൽ നാം എപ്രകാരം മുന്നേറണമെന്ന് തിരിച്ചറിയാവുന്നതാണ്. ആഗ്രഹങ്ങൾ എപ്രകാരം പൂർത്തീകരിക്കണം എന്നും ജീവിതത്തിൽ എപ്രകാരം മുന്നേറണമെന്നും ചില വഴികളിലൂടെ നാം അറിയുന്നതാണ്. ഈ വഴികൾ എപ്രകാരമാണ് എന്ന് തൊടുകുറി ശാസ്ത്രത്തിലൂടെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഒട്ടും തന്നെ ചിന്തിക്കാതെ നാം ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുമ്പോഴാണ് ഈ കാര്യം കൂടുതൽ കൃത്യമാകുന്നത് എന്ന് ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഈ ചിത്രത്തിൽ നിന്നും പ്രത്യേകിച്ച് കാരണങ്ങൾ ഒന്നും കൂടാതെ ഒരു പുഷ്പം തിരഞ്ഞെടുക്കുക. ഇതിലെ ഫലം എന്താണ് എന്ന് ഇനി മനസ്സിലാക്കാം. വെള്ള പുഷ്പം തിരഞ്ഞെടുത്തവരുടെ ഭാവിയെക്കുറിച്ച് ചില രഹസ്യങ്ങൾ മനസ്സിലാക്കാം. ഇവർ വലിയ ലക്ഷ്യങ്ങൾ മനസ്സിൽ കരുതുന്നവരാണ്. ഈ ലക്ഷ്യങ്ങളിലേക്ക് ഇവർക്ക് എത്തിച്ചേരുവാൻ വളരെയധികം ആഗ്രഹം ഉള്ളവരാണ്. എന്നാൽ ചില സാഹചര്യങ്ങൾ ഇവരിൽ ലക്ഷ്യം മറന്നു പോവുകയും അതിലേക്ക് എത്തിപ്പെടാനാകാതെ ഇവർ വിഷമിക്കുന്നതുമാണ്. എന്നാൽ ധൈര്യപൂർവം കഠിന പ്രയത്നത്തിലൂടെ തന്നെ ഇവർക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. വലിയ ചിന്താഗതി എപ്പോഴും മനസ്സിലുള്ളവരും ആ രീതിയിൽ ചിന്തിക്കുന്നവരുമാണ് വെളുത്ത പുഷ്പം തിരഞ്ഞെടുത്തവർ. ഉയരങ്ങളിൽ എത്തുവാൻ ആഗ്രഹിക്കുന്നവരും ഉയരങ്ങളിൽ എത്തുന്നവരുമാണ് വെളുത്ത പുഷ്പം തിരഞ്ഞെടുത്തവർ. അതിനാൽ തന്നെ ഇവർക്ക് ഉയരങ്ങളിൽ എത്തുവാൻ ഏത് കാര്യവും ഇവർ ചെയ്യാൻ തയ്യാറാകുന്നതാണ്. കൂടാതെ ആത്മാഭിമാനം വിട്ടൊരു കാര്യം ഇവർക്കില്ല. അതിനാൽ തന്നെ ആത്മാഭിമാനം വിട്ടിവർ ഒരു കാര്യവും ചെയ്യുന്നതുമല്ല. ആത്മാഭിമാനത്തിന് നേരെ ആരെങ്കിലും ഒരു ചോദ്യം ഉന്നയിച്ചാൽ ഇവർക്കത് ഇഷ്ടപ്പെടുന്നതല്ല. ഇവർ ഉടനെ പ്രതികരിക്കുന്നവരുമാകുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നവരും അത് അനുഭവിക്കുവാൻ യോഗം ഉള്ളവരുമാണ് വെളുത്ത പുഷ്പം തിരഞ്ഞെടുത്തവർ. പങ്കാളിയുമായി വല്ലാത്തൊരു ആത്മബന്ധം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. പങ്കാളിയുമായി ചില സന്ദർഭങ്ങളിൽ വഴക്കുണ്ടാകും എങ്കിലും പിരിഞ്ഞിരിക്കുവാൻ ഇവർക്ക് ഒരിക്കലും സാധിക്കുന്നതല്ല. പെട്ടെന്ന് വഴക്കുകൾ ഒത്തുതീർപ്പാവുകയും സന്തോഷകരമായ ജീവിതം ഇവർ നയിക്കുന്നവരുമാണ്. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുവാൻ എപ്പോഴും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരുമാണ് വെളുത്ത പുഷ്പം തിരഞ്ഞെടുത്തവർ. അതിനാൽ തന്നെ ഇവർ നല്ല കാര്യങ്ങളിൽ മാത്രം എപ്പോഴും താല്പര്യപ്പെടുന്നവരാകുന്നു. അർഹതയുള്ളവരെ സഹായിക്കുവാൻ മുന്നിട്ടിറങ്ങുകയും അകമഴിഞ്ഞ് സഹായിക്കുന്നവരുമാണ് വെളുത്ത പുഷ്പം തിരഞ്ഞെടുത്തവർ. എല്ലാവരെയും ഒരേപോലെ സഹായിക്കുന്നവരും ഒരേപോലെ കാണുന്നവരുമാണ് വെളുത്ത പുഷ്പം തിരഞ്ഞെടുത്തവർ. അതിനാൽ തന്നെ ഏവർക്കും ഇവരോട് വലിയ മതിപ്പും ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ വർധനവ് ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് തൊഴിൽ മേഖലകളിൽ നിന്നോ അല്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നോ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നോ ഇവർക്ക് അപ്രതീക്ഷിതമായ ധനം വന്ന് ചേരുന്നതാകുന്നു. ഇവർ ചില കാര്യങ്ങൾ ചെയ്യുന്നതും ഉത്തമമാണ്. വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഇവരുടെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. അമിതമായി പണം ആഗ്രഹിക്കുന്നവരാണ് എങ്കിലും ഇങ്ങനെ ആഗ്രഹിച്ച് പല ചതിക്കുഴികളിലും ഇവർ ചെന്ന് ചാടുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുൻപോട്ട് പോകുന്നതിലൂടെ ഇവർക്ക് ജീവിത വിജയം വന്ന് ചേരുന്നതാകുന്നു. ചുവപ്പ്. ചുവപ്പ് പുഷ്പം തിരഞ്ഞെടുത്തവർക്ക് ചില പ്രത്യേക ഗുണങ്ങൾ ഉള്ളവരാകുന്നു. ഇവരെ കുറിച്ച് ആദ്യം പറയേണ്ടത് ബുദ്ധി കൂർമതയാണ്. ഇവരുടെ ബുദ്ധി കൂർമതയാൽ പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും ഇവർക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ആദ്യം ഇവർ തിരിച്ചറിയേണ്ടത് തങ്ങൾക്കുള്ള ഈ ബുദ്ധി കൂർമത കൊണ്ട് വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കും എന്നതാകുന്നു. ഇവർ എപ്പോഴും സ്വന്തം കുടുംബത്തെ വളരെയധികം സ്നേഹിക്കുന്നവരാകുന്നു. സ്വന്തം കുടുംബം കഴിഞ്ഞേ ഇവർക്ക് മറ്റെന്ത് കാര്യവുമുള്ളൂ. സ്വന്തം കുടുംബത്തിന്റെ സുരക്ഷിതത്വം ഇവർ എല്ലായ്പ്പോഴും നോക്കുന്നതാണ്. അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇവർ ഒരു അവസരത്തിലും തയ്യാറാകുന്നതല്ല. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും അത് ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുന്നതാണ്. അത് ഇവർക്ക് തന്നെ അത്ഭുതം സൃഷ്ടിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ വിചാരിക്കുന്ന കാര്യങ്ങൾ സമയമാകുമ്പോൾ ഇവരുടെ കയ്യിൽ വന്ന് ചേരുന്നതായിരിക്കും.
പലപ്പോഴും ഇവരുടെ കർമ്മ മേഖലയിൽ തൊഴിൽ തടസ്സങ്ങൾ വന്നു ചേരുകയും അതിനാൽ ജോലി ഉപേക്ഷിക്കേണ്ട അവസ്ഥകൾ പലപ്പോഴും ഇവർ ചിന്തിച്ച് പോകുന്നതാണ്. എന്നാൽ ഇവരുടെ ജോലി സംബന്ധമായ തടസ്സങ്ങൾ മാറുകയും കർമ്മമേഖലയിൽ ഉയർച്ച നേടുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ആഗ്രഹിച്ച തൊഴിൽ താമസിയാതെ തന്നെ ഇവർക്ക് ലഭിക്കുന്നതാകുന്നു. അതിനാൽ തൊഴിൽ ലഭിക്കുവാനും ഈ പുഷ്പം തിരഞ്ഞെടുത്തവർക്ക് സാധിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ ഇവർ ഉയർച്ച നേടുന്നതിനോടൊപ്പം സാമ്പത്തിക ഉയർച്ചയും ഇവർക്ക് വന്നു ചേരുന്നതാകുന്നു. ഇതിനാൽ തന്നെ സമൂഹത്തിൽ ഇവരുടെ വില വർദ്ധിക്കുന്നതുമാണ്. ത്യാഗ മനോഭാവം ഉള്ളവരാണ് ചുവന്ന പുഷ്പം തിരഞ്ഞെടുത്തത്. അതിനാൽ തന്നെ ഇവരുടെ ത്യാഗത്താൽ മറ്റു പലരുടെയും ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതാണ്. നല്ലതായ ഭാവി ഇവർക്ക് അധികം താമസിക്കാതെ വന്ന് ചേരുന്നതായിരിക്കും. സ്വന്തം ഭാവിക്ക് വേണ്ടി മാത്രമല്ലാതെ മറ്റുള്ളവരുടെ ഭാവിക്ക് വേണ്ടിയും ഇവർ പ്രയത്നിക്കുന്നതാകുന്നു. അത് സ്വന്തം സഹോദരങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ആകാവുന്നതാണ്. ഇതിലൂടെ അവരുടെ ജീവിതവും ഉയർച്ചയിലെത്തിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഒരുപാട് ഉയരങ്ങളിൽ എത്തുവാനുള്ള സ്വഭാവ സവിശേഷതയും യോഗ്യതയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഇന്നല്ല നാളെയാണ് എങ്കിലും ഇവർ ഈ ഉയരങ്ങളിൽ എത്തുന്നതാണ്. മഞ്ഞ പുഷ്പം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിലും നിരവധി സ്വഭാവ സവിശേഷതകളും രഹസ്യങ്ങളും ഉണ്ടാകുന്നതാണ്. അതിൽ ഒന്ന്, ഇവർ ഒരു കാര്യം ചെയ്യുവാൻ തീരുമാനിച്ചാൽ അതിവർക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഒരിക്കലും കാലതാമസം വരുത്തുന്നത് ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അതിൽ ഇവർ അസ്വസ്ഥർ ആകുന്നതാണ്. അതിനാൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നവരാണ് മഞ്ഞ പുഷ്പം തിരഞ്ഞെടുത്തവർ. തൻ്റെ കുടുംബാംഗങ്ങളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരെയും അതേപോലെ സ്നേഹിക്കുവാൻ കഴിവുള്ളവരാണ് മഞ്ഞ പുഷ്പം തിരഞ്ഞെടുത്തവർ. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ ഹൃദയത്തിലും ഇവർക്ക് ഒരു സ്ഥാനം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഇവർ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുവാൻ മുൻപന്തിയിൽ ഉണ്ടാകുന്നവരാണ്. എന്നാൽ ഇവർ ആരെയൊക്കെ സഹായിക്കുന്നുവോ അവരിൽ ഭൂരിപക്ഷവും ഇവർക്ക് തിരിച്ച് ഉപദ്രവം ചെയ്യുന്നവരാണ്. അതിവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാകുന്നു. അതിനാൽ ഭാവിയിൽ ഒരാൾക്ക് ഉപകാരം ചെയ്യുമ്പോൾ അതിനയാൾക്ക് അർഹതയുണ്ടോ എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം അത് ചെയ്യുക. പണത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നവരാണ് ഇവർ. കാരണം ഇവർക്ക് പണത്തിൻ്റെ ആവശ്യം എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിനാൽ പണത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി ഇവരുടെ മനസ്സിൽ ചിന്തകൾ വരുന്നതാണ്. സുഹൃത്തുക്കളെ ജീവന് തുല്യം സ്നേഹിക്കുകയും സുഹൃത്ത് ബന്ധങ്ങൾക്ക് കൂടുതൽ വില നൽകുന്നവരുമാണ് ഈ പുഷ്പം തിരഞ്ഞെടുത്തവർ. ജീവിതത്തിൽ എപ്പോഴും സൗഖ്യം ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ഇവർ ആഗ്രഹിക്കുന്നതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും സൗഖ്യം അനുഭവിക്കുവാൻ ഇവർക്ക് യോഗം ഉണ്ടാകുന്നതുമാണ്. ജീവിതത്തിൽ പലപ്പോഴും പരാജയങ്ങളും ഇവർക്ക് നേരിടേണ്ടതായി വരുന്നതാണ്. എന്നാൽ ഇങ്ങനെ പരാജയം നേരിടുമ്പോൾ ഒരിക്കലും ആ കാര്യത്തിൽ തളരാതെ മുൻപോട്ട് തന്നെ പോകേണ്ടതാകുന്നു. അങ്ങനെ മുൻപോട്ട് പോകുന്നതിലൂടെ ഇവർക്ക് വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. തങ്ങളിൽ നിക്ഷിപ്തമായ കർമ്മങ്ങൾ എപ്പോഴും കൃത്യമായി ചെയ്യുവാൻ ശ്രമിക്കുക. വിജയങ്ങൾ ഇവരുടെ പുറകെ തന്നെ വരുന്നതാണ്. ഈശ്വര വിശ്വാസത്തോടെ എപ്പോഴും മുൻപോട്ട് പോവുക. ഇതിലൂടെ വിജയം ഇവർക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. എപ്പോഴും ഒരു ചിന്ത മനസ്സിലുണ്ടാവുക, ഓരോ നിമിഷവും അമൂല്യമാണ് എന്നും ഒരിക്കലും കഴിഞ്ഞു പോയ സമയം തിരിച്ചു കിട്ടില്ല എന്ന തിരിച്ചറിവും എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുക. ഇങ്ങനെ സൂക്ഷിക്കുന്നതിലൂടെ ജീവിതത്തിൽ വിജയങ്ങൾ നേടുവാൻ ഇവർക്കൊരു കരുത്ത് ലഭിക്കുന്നതാകുന്നു. ഇങ്ങനെ തന്നെ മുൻപോട്ട് പോയാൽ വിജയം ഇവർക്ക് സുനിശ്ചിതമാകുന്നു. വിദേശ യാത്രകൾ നടത്തുവാനുള്ള യോഗം ഇവർക്ക് വന്ന് ചേരുന്നതാകുന്നു. വിദേശത്ത് ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും ഇവർക്ക് കൂടുതലാകുന്നു. ജോലി ലഭിക്കുന്നതിലൂടെ ഇവർക്ക് സാമ്പത്തികമായ ഉയർച്ച ജീവിതത്തിൽ വന്ന് ചേരുന്നതാണ്. അതിനാൽ തന്നെ പല ആഗ്രഹങ്ങളും ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കുവാൻ എളുപ്പത്തിൽ സാധിക്കുന്നതുമാണ്. ആഗ്രഹിക്കാത്തവർ ആരും തന്നെ ഉണ്ടാകുന്നതല്ല.
എന്നിരുന്നാലും ഏവർക്കും ഉയർച്ച ലഭിക്കണം എന്നില്ല. എന്നാൽ ഇവർ ഉയർച്ച ആഗ്രഹിച്ചാലും അവർക്ക് ആ ഉയർച്ച നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവർ മാത്രമാണ് ഈ പുഷ്പം തിരഞ്ഞെടുത്തിരിക്കുന്നത്. നീല. നീലപുഷ്പം തിരഞ്ഞെടുത്തവർ ഭൂരിഭാഗവും ജീവിതത്തിൽ സുഖം അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ജീവിതസുഖം ഇവർ അനുഭവിക്കുവാൻ ആഗ്രഹിച്ചാലും പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ ദുഃഖമായിരിക്കും കൂടുതലായി വന്ന് ഭവിക്കുക. എന്നിരുന്നാലും ഇവർക്ക് ജീവിതത്തിൽ സുഖകരമായ ഒരു ജീവിതം അനുഭവിക്കുവാൻ ഭാവിയിൽ യോഗം വന്ന് ചേരുന്നതായിരിക്കും. ഇവരുടെ മറ്റൊരു പ്രശ്നം, ആരെ സ്നേഹിച്ചാലും ഇവർക്ക് വിപരീതമായ ഫലമായിരിക്കും വന്ന് ചേരുക. അതായത് ഇവർ ആരെ സ്നേഹിച്ചാലും അവരിൽ നിന്നും ചതി ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനാൽ ഒരാളോട് ഇടപഴകുമ്പോൾ ചതി പറ്റാതിരിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുക. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതക്കാരാണ് ഇവർ എങ്കിലും ഏവരെയും സ്നേഹിക്കുന്ന ഒരു മനസ്സ് ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. അതിനാൽ ഏവരെയും അകമഴിഞ്ഞ് സ്നേഹിക്കുവാൻ കഴിയുന്നവരാണ് നീലപുഷ്പം തിരഞ്ഞെടുത്തവർ. ഇവയെല്ലാം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും എങ്കിലും ഇവർ ആഗ്രഹിച്ച പോലെ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതാണ്. അതിനെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. ധ്യാനം, ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുവാൻ ശ്രമിക്കുക. ഇതിലൂടെ ദേഷ്യം കുറയ്ക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇതിലൂടെ തന്നെ പല കാര്യങ്ങളിലും ഇവർക്ക് വിജയം നേടുവാനും മറ്റുള്ളവരുടെ ഉള്ളിൽ ഒരു സ്ഥാനം നേടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. അതിനാൽ ഈ കാര്യം എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുക. കഠിനമായി പല കാര്യങ്ങളിലും പ്രയത്നിക്കും എങ്കിലും അനുകൂലമായ ഫലം അപ്പോൾ ലഭിക്കണം എന്നില്ല. എന്നാൽ ഒരിക്കലും ഇതിൽ നിരാശപ്പെടരുത്. ഭാവിയിൽ ഇവർക്കിതിനുള്ള ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ വന്ന് ചേരുന്നതാകുന്നു. ഇവരുടെ മനസ്സിൽ പലപ്പോഴും പല ആഗ്രഹ സാഫല്യങ്ങളും വന്ന് ചേരുന്നതാണ്. എന്നാൽ ഈ ആഗ്രഹ സാഫല്യങ്ങൾ പലപ്പോഴും നടക്കാതെയും വരുന്നതാണ്. ഈ സമയത്തും ഒരിക്കലും വിഷമിക്കരുത്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്നൊരു കാര്യം മുൻപ് പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നതായിരിക്കും. ഇതിലൂടെ ഇവർക്ക് ജീവിതത്തിൽ സന്തോഷങ്ങളും വന്ന് ചേരുന്നതാണ്.